ഗ്രീൻ ഫിഷർ, വൈൽഡ് ഗ്രീൻ ഫിഷർ എന്ന് പറയും. വൈൽഡ് മാസ്ക് നമ്മുടെ അടുത്തുണ്ട്. വൈൽഡ് ഗ്രീൻ ഫിഷറെ ഞാൻ തിരക്കണക്കാണ് ബോട്ടിൽ തന്നെ ചെന്നത്. വൈൽഡ് ഗ്രീൻ ഫിഷർ എടുക്കണതിൻ്റെ കാര്യം ഇപ്പോൾ കേരളത്തിൽ നല്ല രീതിയിൽ ബേഡുകൾ ബ്രീഡ് ചെയ്യിക്കുന്ന ബ്രീഡേഴ്സിൻ്റെ അടുത്ത് വൈൽഡ് ഗ്രീൻ ഫിഷർ ഉണ്ടാവും. അപ്പോൾ അതെടുക്കണതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഫിഷർ വെറൈറ്റിയില്ല പോപ്പുലൻസ് ഇപ്പോൾ ഗ്രീൻ സീരീസ് ആണെങ്കിലും ബ്ലൂ സീരീസ് ആണെങ്കിലും ഒപ്പലൻസിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യിക്കണമാണ് ഈ വൈൽഡ് ഗ്രീൻ ഫിഷിനെ എടുക്കുന്നത്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ബേഡിൻ്റെ ഫെദറിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ മാർക്കിങ്, അതിൻ്റെ ബോഡി ഷേപ്പ്. ഇപ്പോൾ ഈ ബേഡിൻ്റെ ഒരു ഷേപ്പ് കണ്ട ആ ഒരു ഷേപ്പ് ഇതിപ്പോൾ മോൾട്ടിങ് നടന്നിട്ടിരിക്കണമെന്നില്ല, 2 മാസം കഴിയണമെന്നല്ലേ ഫുൾ മോൾട്ടിങ് ആവുള്ളൂ. അപ്പോൾ ആ ഒരു ഷേപ്പ് മറ്റുള്ള ബേഡിലേക്ക് കൊടുക്കുന്നത് ഈ ഇതിനോട്ട് പേറിയിക്കുമ്പോൾ ഇതിൻ്റെ ബ്ലഡ് ലൈനാണ് സ്ട്രോങ്. അപ്പോൾ അതിനോട്ട് പേറിയിക്കുമ്പോൾ ഇതിന് ബേസ് ചെയ്തിരിക്കും ബേഡുകൾ ഇറങ്ങണം, ചിക്സുകൾ. അപ്പോൾ ഫിഷർ വെറൈറ്റിയിലെ ബേഡുകളാണ്